ഹായ് ഫ്രണ്ട്സ്, ഷീസ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ കാറ്റ്സ് ക്ലോ എന്ന പ്ലാന്റിനെ കുറിച്ചാണ്. അതിൻ്റെ കെയറിങ്, പ്രൊപ്പഗേഷൻ മെത്തേഡ്, വാട്ടറിങ്, ഫെർട്ടിലൈസർ എന്ത് കൊടുക്കാം എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കണം. ഇത് കണ്ടില്ലേ, മണ്ണിൽ നട്ടുകൊടുത്തതാണ്. നേരിട്ട് ഒരു ടൈലെടുത്ത് ആ ഭാഗത്താണ് നട്ടുകൊടുത്തിരിക്കുന്നത് കാറ്റ്സ് ക്ലോൻ്റെ ചെടി. അത് നല്ല ശക്തിയായി വളർന്നുണ്ട്. ഇതിൽ ഫുള്ളും വേരാണ്. ഈ തണ്ടിൽ കൂടെ മോൾ ഭാഗത്ത് വരെ എല്ലാ തണ്ടിലും ഉണ്ടാവും അതിൻ്റെ വേരുകൾ. അതിൻ്റെ കമ്പ് മുറിച്ച് വെച്ചാൽ തന്നെ പെട്ടെന്ന് അത് പിടിക്കുകയും ചെയ്യും. ഈ മുള്ള് പോലെയുള്ള ഈ ഒരു സംഭവമുള്ള കാരണമാണ് ഇതിന് പൂച്ചയുടെ കാല് പോലെ, അതായത് നഖം പോലെ ഉള്ളത് കാരണമാണ് കാറ്റ്സ് ക്ലോ എന്ന് ഇതിന് പേര് പറയുന്നതെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഞാനിതൊരു ഷെയ്ഡ് നെറ്റിൻ്റെ മേലേക്കാണ് പടർത്തി വിട്ടിരിക്കുന്നത്. പടർന്നു തുടങ്ങുന്നതേ ഉള്ളൂ. ആദ്യം ഈ നെറ്റ് വിരിക്കുന്നതിന് മുന്നേ അതിൽ പടർത്തിയ സമയത്ത് ഒരുപാട് പന്തൽ പോലെ ഉണ്ടായിരുന്നു. അതിൽ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അതെല്ലാം കളഞ്ഞ് ഗ്രീൻ നെറ്റ് വിരിച്ച് അതിൻ്റെ മേലേക്ക് പടർത്തിയിട്ട് അത് പടർന്നു വരുന്നതായിരുന്നു. അതല്ലേ, അതിൻ്റെ ആ മുള്ളു പോലുള്ള ഭാഗം ഈ നെറ്റിൽ പിടിച്ച് അങ്ങനെയാണിത് പടർന്ന് കയറി പോകുന്നത്. ഒരു ക്ലൈംബിംഗ് പ്ലാന്റ് ആണ് ഇത്. പടർന്ന് ഇനി ഈ ഭാഗം മൊത്തം പന്തൽ പോലെ നല്ല പച്ചപ്പിൽ കിടക്കും. അത് കണ്ടില്ലേ, ഇതിലെ പൂക്കൾ നല്ല ഭംഗിയാണ്. ഇത് നല്ല കൊലയായിട്ട് ഉണ്ടാവും, നിറയെ പൂക്കളുണ്ടാവും. ഞാനിതൊരു പോട്ടിൽ നട്ടുകൊടുത്ത, ഒരു വലിയ പോട്ടിലാണ് നട്ടുകൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ സ്റ്റാൻഡ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. സ്ഥലം കുറവുള്ളവർക്കൊക്കെ ഇതുപോലെ പോട്ടിൽ വെച്ച് കൊടുക്കാം. അതായത് മണ്ണ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോട്ടിൽ വെച്ച് കൊടുക്കുമ്പോൾ അതിലേക്ക് പടർത്തി വിടുമ്പോഴും ഇത് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. മാസത്തിൽ ഒരിക്കലോ 2 പ്രാവശ്യം NPKയുടെ 19 ഒരു സ്പൂൺ, ഒരു ഐസ്ക്രീം സ്പൂണിന് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ ചാണകപ്പൊടി അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് മിക്സ് ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വളർച്ച കിട്ടും. വെള്ളമൊക്കെ അതിന് ദിവസം ആവശ്യമാണ്. വേനൽക്കാലത്തൊക്കെ നല്ലപോലെ നനച്ചു കൊടുക്കണം. ചട്ടിയിലാവുമ്പോൾ പ്രത്യേകിച്ച് നല്ലപോലെ നനച്ചു കൊടുക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ കമ്പുകളിലൊക്കെ വേര് നിറയെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് പിടിപ്പിക്കുമ്പോൾ പെട്ടെന്ന് വേര് പിടിച്ച ചെടികൾ ഉണ്ടാവാൻ പറ്റും. പോട്ടി മിക്സ്, മണ്ണ്, മണൽ, ചാണകപ്പൊടി, അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത പോട്ടി മിക്സാണ് വേണ്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെയുള്ള ഫെർട്ടിലൈസറൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. ഒരുപാട് പരിചരണമൊന്നും വേണ്ടാത്തൊരു ചെടിയാണ് ഈ കാറ്റ്സ് ക്ലോ. നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. പുറത്ത് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.